ഹലോ, കടൽ മച്ചാൻ എന്ന് പറഞ്ഞൊരു വ്ളോഗ് കണ്ടിട്ടുണ്ടോ? കടലിലെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര എനർജറ്റിക് ആയിട്ട് വിഷ്ണു എന്നൊരു ചെറുപ്പക്കാരൻ വന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെയൊക്കെയാണോ എന്ന് ശ്രദ്ധിക്കുന്ന ഞാനതൊരു പക്ഷേ ശ്രദ്ധിച്ചത് തൂത്തുക്കുടിയിൽ ശംഖ് ശേഖരിക്കുന്ന ഒരു പറ്റ ആൾക്കാരെക്കുറിച്ച് ഒരു വീഡിയോ ഉണ്ടായിരുന്നു. തൂത്തുക്കുടിയിൽ ഞാൻ പലതവണ പോയിട്ടുള്ളതാണ്, ഇത് കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഒരു എന്താണ് വിഷ്ണുവിനെ കടൽമച്ചാനാക്കുന്നതും പലതവണ പോയിട്ടുള്ള എന്നെ തൂത്തുക്കുടിയെക്കുറിച്ച് ഒരു ലേഖനം പോലും എഴുതാതിരിക്കുന്നവളും ആക്കുന്നതിൻ്റെ വ്യത്യാസം ഇത്രേ ഉള്ളൂ. ഞാൻ തൂത്തുക്കുടി ചെന്ന് ഇത് കണ്ടിട്ട് ഞാൻ ശ്രദ്ധിച്ചു, അയ്യോ എന്തൊരു സ്മെല്ലാണ് കടലിൻ്റെ ഉപ്പുവെള്ളമൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ അതിനകത്തൂടെ എങ്ങനെയാണ് നടക്കുക എന്നുള്ളൊരു മട്ടിലല്ലാതെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ, സത്യത്തിൽ അറിഞ്ഞപ്പോൾ ഇനിയൊരിക്കൽ ഞാൻ തൂത്തുക്കുടിയിൽ പോയാൽ ഇതൊക്കെ ശ്രദ്ധിക്കും എന്ന് എന്നെക്കൊണ്ട് തോന്നിപ്പിക്കാനായിട്ട് അതിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ അതിനകത്ത് പറയുന്ന യൂട്യൂബിൽ പറയുന്ന കാര്യങ്ങൾ എന്നെപ്പോലെ ഒരാൾക്ക് ചെന്ന് കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല. അതായത് കടലിൻ്റെ അടിയിൽ ജീവൻ പണയം വെച്ച് ഓരോ തവണ പോകുമ്പോഴും ടാഗൊക്കെ ഇട്ടിട്ട്, കാരണം ഇത്തവണ ചത്തു പോവുകയാണെങ്കിൽ കരക്കടിയുമ്പോൾ മൃതദേഹത്തിന് തിരിച്ചറിയട്ടെ എന്ന് വെച്ചിട്ട് അത്രയേറെ സാഹസികമായി മുത്തുച്ചിപ്പി ഒക്കെ വാരുന്ന, അതായത് ശംഖ്, ശംഖിന് പലപ്പോഴും പല വിലയാണ്. 2000 മുതൽ 50 ലക്ഷം വരെ വിലയുള്ള ശംഖൊക്കെ ഉണ്ടത്രേ അതിനകത്ത്, ചിപ്പികളുണ്ട് അത്രേ, അതായത് മലമ്പിരി ശംഖ് അങ്ങനെയൊക്കെ. അതിനെക്കുറിച്ച് വിശദമായി പറഞ്ഞിരുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അന്ന് മുതലാണ് ഞാൻ ഈ കടൽമച്ചാൻ എന്ന ചെറുപ്പക്കാരനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതുപോലെ ലക്ഷക്കണക്കിന് ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് കൊണ്ടാണ് അദ്ദേഹം ഇന്ന് വളരെ അറിയപ്പെടുന്ന ഒരു യൂട്യൂബറായത്. ഈ ലക്കം കേരള കൗമുദി ആഴ്ചപ്പതിപ്പിൻ്റെ കവർ സ്റ്റോറി ഈ വിഷ്ണു, വിഷ്ണുവിൻ്റെ അമ്മ, അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ അതിങ്ങനെ വായിക്കുകയായിരുന്നു ഞാൻ. നമ്മൾ കാണുമ്പോൾ ഒരു ചെറുപ്പക്കാരനാവും ഭയങ്കര സക്സസ്ഫുള്ളാണ്, പിന്നെ ഈ യൂട്യൂബിൽ അടിച്ച് കടൽമച്ചാനടിച്ചാൽ അവൻ ആ കുട്ടി എത്ര രൂപയാണ് ഒരു മാസം ഉണ്ടാക്കുന്നത് വാവ് എന്ന് പറയിപ്പിക്കുന്ന കുറേ വീഡിയോകൾ വേറെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകൾ, അമ്മയുടെ ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ പിന്നിലെ കഠിനാധ്വാനം, ഇപ്പം നമ്മൾ കഴിഞ്ഞ ഹോം സിനിമയിലൊക്കെ കണ്ടാണ് ഞാനൊരു നല്ല യൂട്യൂബർ ആകട്ടെ എന്ന് പറഞ്ഞിട്ട് കടം കൊണ്ടുവന്ന ആശയങ്ങളും ഒരു കാമ്പില്ലാതെ വെറുതെ എടുക്കുന്ന അങ്ങനെയൊക്കെ, അതല്ലാതെ യഥാർത്ഥത്തിൽ കഠിനാധ്വാനത്തിലൂടെ എങ്ങനെ ആ മേഖലയിൽ വിജയം കണ്ടെത്താം. വളരെ ഇപ്പോൾ പുതിയൊരു കാലഘട്ടം വന്നപ്പോൾ പലതരം ആശയങ്ങൾ, പുതിയ പുതിയ സംവിധാനങ്ങളൊക്കെ നമ്മളെ നേരിടുന്ന ഒരവസ്ഥയും കൂടെയാണ്. അപ്പോൾ ഇതിനകത്ത് അദ്ദേഹം പറയുന്ന ഒരു കുറച്ച് ഞാൻ വായിക്കാം. പിന്നിട്ട വഴികളിൽ എന്താണ് പഠിച്ചത് എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, എനിക്ക് നല്ല ഒരു യൂട്യൂബർ ആകണം എന്നത് ആഗ്രഹമായിരുന്നു. കഴിഞ്ഞ വർഷം ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ഒരു വർഷത്തിനുള്ളിൽ ഞാൻ മികച്ച യൂട്യൂബർ ആകുമെന്ന്. ഇപ്പോൾ ഒരു വർഷത്തോളം ആകുമ്പോൾ ഫേസ്ബുക്ക് എന്നെ അത് ഓർമ്മിപ്പിച്ചു. കുറച്ച് ആളുകളെങ്കിലും അറിയുന്ന ഒരു യൂട്യൂബർ ആകാൻ പറ്റിയെങ്കിൽ ഇന്ന് ഞാൻ സന്തുഷ്ടനാണ്. ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഒരുപാട് കല്ലും മുള്ളും നിറഞ്ഞ ഒരുപാട് അനുഭവങ്ങളുണ്ട് എന്നത് ആണ് അദ്ദേഹം അതിനകത്ത് ഓർപ്പിക്കുന്നത്. അതായത് അതിനകത്ത് പലപ്പോഴും ഓ കടപ്പുറത്തുകാരൻ്റെ യൂട്യൂബ് അല്ലേ എന്ന് പരിഹസിച്ചിട്ടുണ്ട്. അത് വളരെ ചെറിയ കാര്യമാണ്. യൂട്യൂബിൽ എന്തൊക്കെ ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞ് ഞാൻ ഏതാണ്ട് അതിന് മുമ്പ് ആ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, 200-300 യൂട്യൂബ് ഉണ്ടാക്കിയിട്ടുണ്ട് ഇതുപോലത്തെ വീഡിയോസ്. അതിൽ കാമ്പുള്ളത് എന്ത് എന്ന് പലതും ചെയ്ത് നോക്കിയിട്ടുണ്ട് അത്രേ ആദ്യകാലത്ത്. പല കുട്ടികളും ആദ്യം ചെയ്യുന്നത് പോലെ കുക്കറി ഷോ ചെയ്ത് നോക്കിയിട്ടുണ്ട്, അതല്ലെങ്കിൽ സിനിമയുടെ എന്താ സിനിമ റിവ്യൂ, ഇംഗ്ലീഷ് സിനിമയുടെയൊക്കെ റിവ്യൂ ചെയ്തിട്ടിട്ടുണ്ട്. അതിന് കുറേ പേര് വീക്ഷ്യം വന്നിട്ടുണ്ട്. എന്ത് കണ്ടാലും യൂട്യൂബിലാക്കുന്ന ആ തുടക്കത്തിൽ നിന്ന് തന്നെയാണ് പതിയെ പതിയെ അതിൻ്റെ കാമ്പെല്ലാം പഠിച്ച് തനിക്ക് ഏറ്റവും അധികം മനോഹരമായി ചെയ്യാവുന്നത് കടൽപ്പുറത്തിൻ്റെ കടൽ കാഴ്ചകളുടെ വീഡിയോ ആണെന്ന് കണ്ടെത്തി അത് നന്നായി റിഫൈൻ ചെയ്ത് അതിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ലക്ഷക്കണക്കിന് ആൾക്കാരെ ആകർഷിച്ചുകൊണ്ട് എങ്ങനെ ഏറ്റവും പ്രസരിപ്പോടെ, അതാണ് ആ വീഡിയോകളുടെ ഏറ്റവും പ്രത്യേകത. വിഷ്ണു എന്ന് പറഞ്ഞ കുട്ടി വരുമ്പോഴേ നമുക്ക് അങ്ങ് വാവ് എന്നുള്ളൊരു മട്ടിലാണ് വരുന്നത്. ഓരോന്നും പ്രസൻറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് മീനെ പിടിക്കുന്നത് എന്നിങ്ങനെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് മുമ്പിലാവും. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കാണുന്ന കാഴ്ച ആ കുട്ടി പ്രസൻറ്റ് ചെയ്യുമ്പോൾ വേറൊരു രീതിയിൽ, വേറൊരു തലത്തിലേക്കാക്കുന്നുണ്ട്. അങ്ങനെ മനോഹരമായ പ്രസൻറ്റേഷനിലൂടെ, ഇതൊന്നും പഠിച്ച് വലിയ പ്രസൻറ്റേഷൻ സ്കിൽ എന്നതിൽ അങ്ങനെയൊന്നുമല്ല, തനിയെ തൻ്റെ ലോകം സ്വയം നിർമ്മിച്ച ഒരു കുട്ടിയുടെ ഇൻ്റർവ്യൂ ആണ് ഞാൻ അതിൽ വായിച്ചത്. അതിൽ അമ്മ, പെങ്ങൾ എല്ലാവരും അതിൽ സന്തോഷത്തോടെ ഒന്നു ചേരുന്ന
ഒരു നല്ല ഒരു വിജയകഥ. അത് നമ്മൾ അത് വായിക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം ഇഷ്ടം തോന്നും കേട്ടോ. കേളകമുദി കിട്ടുന്നവർ വായിക്കുന്ന ഇല്ലാത്തവർ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കുറേ കാര്യങ്ങൾ മാക്സ്റ്ററിലാണ് ഞാൻ വായിച്ചത്. അങ്ങനെ മാക്സ്റ്ററിലുണ്ട് കേളകമുദി, അത് വായിക്കാവുന്നതാണ്. ഈ ഇൻ്റർവ്യൂ വായിച്ചു കഴിയുമ്പോൾ എനിക്കിപ്പോൾ മനസ്സിൽ നിൽക്കുന്ന കാര്യം ഇതാണ്, നമ്മൾ എന്തെല്ലാം സാധ്യതകളാണ് കാണുമ്പോൾ അതിനെ അവഗണിച്ച് കളയുന്നത്. നമുക്ക് എത്ര മനോഹരമായി ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മളുടെ കണ്ണിൽ പെടാതെ പോകുന്നത്. ചെറിയ ചെറിയ കാര്യമായിരിക്കും, നമ്മുടെ സാധ്യതകൾ, നമ്മുടെ വഴിത്താരകൾ, അത് കണ്ടെത്താതെ എൻ്റെ മുമ്പിൽ വഴി അടഞ്ഞു എന്ന് പറയുന്നവർ, എനിക്കൊന്നും ചെയ്യാനില്ല എന്ന് പറയുന്നവർ. സത്യം പറയട്ടെ, അത്തരം കാര്യങ്ങൾക്ക് ഞാൻ ചെവി കൊടുക്കാറില്ല, അത്തരം ദുഃഖങ്ങളുടെ മുമ്പിൽ ഇരുന്ന് കൊടുക്കാറുമില്ല. സന്തോഷങ്ങളൊക്കെ നമുക്ക് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് വിജയിക്കാൻ ഒരു വഴി ഇത്രയും വലിയ ലോകത്തിൽ എവിടെയെങ്കിലും തുറക്കുക തന്നെ ചെയ്യും. ഒറ്റ കാര്യമുള്ളൂ, കട്ടിലെ കുത്തിപ്പിടിച്ചിരുന്ന് നല്ല എ സി ഇട്ട് സുഖമായിട്ട് പുതച്ച് മൂടിയിരുന്ന് ഞാനൊരു പരാജയമാണ് എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്ന ഒരാളും ഇന്നു വരെ വിജയിച്ചിട്ടില്ല. വിജയിച്ചണമെങ്കിൽ നിങ്ങൾ സ്വയം പുറത്തോട്ടിറങ്ങണം, ഹാർഡ് വർക്ക് ചെയ്യണം, ലക്ഷ്യബോധം ഉണ്ടാവണം. ഇതൊക്കെ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയല്ല, ഇതൊക്കെ ശരിയായ കാര്യങ്ങളാണ്. ഇതൊക്കെ ചെയ്താൽ നമുക്കും നമ്മുടെ ഒരു വഴി തുറന്ന് കിട്ടുക തന്നെ ചെയ്യും. ശുഭരാത്രി.